പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയുമ്പോഴാണ് ശ്രീധരൻ നായരുടെ വെളിപ്പെടുത്തലിനെക്കുറിച്ച് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. സോളാർ വിവാദത്തിൽ സഭയ്ക്കകത്ത് 10-ാം ദിവസമാണ് താൻ പ്രതികരിക്കുന്നെന്ന ആമുഖത്തോടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ തുടക്കം. ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ഉറച്ചു നിൽക്കുന്നുവെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, ശ്രീധരൻ നായർ തന്നെ കണ്ടത് ക്വാറി അസോസിയേഷന്റെ ആവശ്യത്തിന് മാത്രമാണെന്ന് ഇന്നലത്തെ പ്രസ്താവനയും ആവർത്തിച്ചു. എന്നാൽ 2012 ജൂലൈ 9 ശ്രീധരൻ നായർ തന്നെ കണ്ടതെന്ന് മുഖ്യമന്ത്രി ഇതാദ്യമായി സ്ഥിരീകരിച്ചു. കൂടിക്കാഴ്ചയിൽ സരിതയും ഒപ്പമുണ്ടായിരുന്നുവെന്ന ചോദ്യമുയർത്തി പ്രതിപക്ഷ ഉപനേതാവ് കോടിയേരി ബാലകൃഷ്ണൻ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ഇടപെട്ടു. ഓഫീസിൽ നിറയെ സന്ദർശകരുണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ CCTV ദൃശ്യങ്ങൾ പരസ്യമാക്കിക്കൂടെയെന്ന് ചോദ്യമുയർത്തി തോമസ് ഐസക്കും മുഖ്യമന്ത്രിയെ കുരുക്കാൻ ശ്രമിച്ചു. 24 മണിക്കൂറും വെബ് ക്യാമറ തത്സമയ സംരക്ഷണമുള്ളതിനാൽ ദൃശ്യം റെക്കോർഡ് ചെയ്യാറില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. പിന്നീട് ശ്രീധരൻ നായരുടെ വെളിപ്പെടുത്തലേക്ക് കടന്ന മുഖ്യമന്ത്രി അതിന് വിശ്വാസ്യതയില്ലെന്ന ഉറച്ച സൂചനകൾ നൽകാനാണ് ശ്രമിച്ചത്. യഥാർത്ഥ പരാതിയിൽ നിന്ന് വ്യതിചലിച്ച് പരാതി കൊടുക്കുന്നത് ശരിയാണോ, പരാതിയെപ്പറ്റി ശ്രീധരൻ നായർ പലതവണ നിലപാട് മാറ്റിയില്ലേ, പരാതിയിൽ തന്റെ പേര് വിട്ടുപോയെങ്കിൽ പുതിയ പരാതി എഴുതിക്കൂടായിരുന്നോ എന്നീ ചോദ്യങ്ങളും മുഖ്യമന്ത്രി ഉയർത്തി. ഘടകവിരുദ്ധമായ വെളിപ്പെടുത്തലുകളുടെ പേരിൽ തന്നെ കുറ്റപ്പെടുന്ന എന്തിനാണെന്നും ഉമ്മൻചാണ്ടി ചോദിച്ചു. മനസാക്ഷി അനുസരിച്ചാണ് താൻ മറുപടി പറയുന്നത്. രാഷ്ട്രീയ ധാർമ്മികത LDFന് പഠിക്കേണ്ട ഗതികേടില്ല. രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ മറുപടി പ്രസംഗം അവസാനിപ്പിച്ചു. പിന്നീട് സംസാരിച്ച നിയമമന്ത്രി KM മാണിയും മുഖ്യമന്ത്രിയെ കാണുന്നതിന് മുമ്പ് തന്നെ ശ്രീധരൻ നായർ ടീം സോളാറുമായി ധാരണാപത്രം ഒപ്പിട്ട് പണം കൈമാറിയതായി പറഞ്ഞു. 2012 ജൂലൈ 9 മുഖ്യമന്ത്രിയെ ശ്രീധരൻ നായർ കണ്ടതെങ്കിൽ June 25 തന്നെ ധാരണാപത്രം ഒപ്പിട്ട് ചെക്ക് കൈമാറിയിരുന്നു എന്നായിരുന്നു മാണിയുടെ വാദം.